ഇന്ന് ഗോഡിലെ മാരകമായ രീതിയിൽ ഉയർച്ചയാണ്. ഇന്നലെ തന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉയർച്ച. ഓക്കെ, എത്രയാണ് സംഖ്യ എന്നുള്ളത് പറയാം. അതിനു മുമ്പ് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന സ്വർണ്ണയിൽ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായിട്ട് മാറും. ഇപ്പോൾ ഗോൾഡ് വിൽക്കണോ വാങ്ങണോ എന്നുള്ള ഒരു വലിയ ചോദ്യം ഉണ്ടാവും എല്ലാവരുടെ മനസ്സിനും. അപ്പോൾ എല്ലാവരും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിങ്ങളോട് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാങ്ങാനുള്ള ആളുകളെ ഇന്ത്യയിൽ പിടിച്ചു നിർത്തുന്നില്ല, അതേപോലെ വിൽക്കാനുള്ള ആളുകളെല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഗോൾഡ് പ്രൈസ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്, വാങ്ങാനുള്ള ആളുകൾ ഇനി ഇന്ന് വാങ്ങേണ്ട കേട്ടോ. ഗോൾഡ് താഴേക്ക് വരുമ്പോഴാണ് വാങ്ങേണ്ടത്. ആഗോള വിപണിയിൽ തന്നെ സ്വർണ്ണയിൽ 1657.90 എന്നുള്ള ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം $29 അതിൻ്റെ തലേ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്ത്. അപ്പോൾ ആഗോള വിപണിയിൽ ഒരു ഔൺസ് ഗോൾഡിന് വന്നിട്ടുള്ളത് അത്രമാത്രം വലിയ രീതിയിലുള്ള ഉയർച്ചയാണുള്ളത്. ഈ 1657 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ നമ്പറാണെങ്കിൽ വളരെ ചെറിയ നമ്പറാണ്. പക്ഷേ ഒരു എന്താ, വളരെയധികം ദാഹിച്ച് നിൽക്കുമ്പോൾ വെള്ളം കിട്ടുന്ന ഓ അത് അങ്ങനെ ഉപയോഗിക്കണ്ട. എന്തായാലും ഗോൾഡ് വല്ലാത്ത രീതിയിൽ കുറഞ്ഞു നിൽക്കുന്ന സാധനം വലിയ രീതിയിൽ ഒരു ഉയർച്ച കാണിച്ചെന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ് ആസ്പെക്ടിൽ. അപ്പോൾ രൂപ എന്താ അറിയോ, അങ്ങനെ എങ്ങനെയെങ്കിലും മെച്ചപ്പെട്ടിട്ടൊന്നുമില്ല. ഡോളറിന് നല്ലൊരു ക്ഷീണം കിട്ടിയപ്പോൾ രൂപ അങ്ങനെ എന്താ പറയുക, ഒരു 82-86 റേഞ്ചിലാണ് രൂപ നിൽക്കുന്നത്. അപ്പോൾ ഡോളർ നില മെച്ച തകരുമ്പോൾ രൂപ അതിനനുസരിച്ച് വലിയ രീതിയിലൊന്നും അതേപോലെ അങ്ങോട്ട് വലിയ മെച്ചം കാണുന്നില്ല. എന്തായാലും 83 ലെവലിന് കുറച്ച് താഴ്ന്നു കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഡോളർ തകരുമ്പോൾ ഗോൾഡ് എന്താ മുകളിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ എന്താകുന്നില്ല. ഡോളറിൻ്റെ പ്രൈസ് കുറയുന്നതനുസരിച്ചുള്ള ഒരു കുറച്ചിൽ ഇവിടെ വല്ലാത്ത രീതിയിൽ കിട്ടുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ മതി, വലിയ രീതിയിൽ കുറച്ച് കിട്ടില്ല. എന്നാൽ അവിടെ ഡോളറിന് എന്താണ്, ഐ മീൻ ഡോളർ ശക്തിപ്പെടുമ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള മെച്ചം കിട്ടുന്നില്ല. ഇവിടെ കുറഞ്ഞാണ്ട് നമുക്ക് മെച്ചപ്പെടുന്ന കിട്ടുന്നില്ല. അതായത് ഡോളർ രൂപ ഉള്ള കണക്ക് നോക്കുമ്പോഴേ, പിന്നെ എന്നാലോ ഡോളറിൻ്റെ ശക്തി ക്ഷയിക്കുമ്പോൾ ഇവിടെ ഉയരുന്നുണ്ട്. അതായത് ഗോൾഡ് അതിൻ്റെ മേൽ എന്താ പറയുക, അതിൻ്റെ ഇതിങ്ങനെ പവർ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഗോൾഡ് വലിയ ലെവലിലേക്ക് പോകും. അതുകൊണ്ട് വെറുതെ ഗോൾഡ് ആരും വിറ്റ് ഒഴിവാക്കും വേണ്ട എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അത് ഇന്ത്യക്ക് മുമ്പേ പറയുന്നതാണ്. എന്തായാലും ഇന്ന് വലിയ രീതിയിലുള്ള ഉയർച്ചയാണ് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു പവന് 35,000 അല്ലേ, ഇപ്പോൾ ഉള്ളത് 35,000 ആണെങ്കിലും ഇന്ന് കേരളത്തിൽ ഒരു 740 സംതിങ് ആണ്. അപ്പോൾ ഒരു 720 വരെ ഇന്ന് കേരളത്തിൽ കൂടിയാൽ അത്ഭുതപ്പെടാനാണ്. ഈ 720 ഒക്കെ കൂടിയേക്കാവുന്ന ഇല്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോലും എന്താക്കുള്ളൂ, 720 കൂട്ടൂല, ചിലപ്പോൾ 600 കൂട്ടുള്ളതായിരിക്കും. ഊറങ്ങളില്ല, 400 കൂട്ടാതെ നിൽക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ അടിയിലേക്ക് ആലോചിക്കണ്ട. ഓക്കെ, വരാൻ പോകുന്ന കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ പഠന റിപ്പോർട്ടാണ്. എന്തായാലും 720 വരെ ഇന്ന് കൂടാം, മനസ്സിലായില്ലേ. ആ രീതിയിലാണ് മാർക്കറ്റിൻ്റെ ഉയർച്ച വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഒരിക്കലും ഗോൾഡ് വാങ്ങണ്ട, താഴേക്ക് വരും. അപ്പോൾ വിൽക്കണോ എന്ന് ചോദിക്കും, ഇപ്പോഴും വിൽക്കണ്ട, ഒരു 38 കിടക്കട്ടെ. മനസ്സിലായില്ലേ. കാരണം എന്താ വെച്ചാൽ, ഈ യുദ്ധം ഇവിടെ കഴിഞ്ഞിട്ടില്ലല്ലോ. റഷ്യ യുക്രൈൻ ചിലപ്പോൾ അമേരിക്കൻ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് തമ്മിൽ ഫോൺ വിളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ തന്നെ സെലൻസ്കി പറയുന്നുണ്ട് ഡാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇറാനിൻ്റെ മേലിൽ കൂടുതൽ ഉപരോധങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പുടിൻ രക്ഷപ്പെട്ട യുദ്ധം നഷ്ട എന്താ പറയുക, വേഗം നിർത്തിയാൽ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ള വാദങ്ങൾ മറ്റുള്ള വാദങ്ങൾ വരുന്നുണ്ട്. അതേസമയം തന്നെ ജപ്പറോസിലും ഗസലിലും ഡൊണസ്കിലും ലുവാൻസ്കിലൊക്കെ വല്ലാത്ത രീതിയിൽ അറ്റാക്കിങ് നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഒക്കെപ്പാടെ ഒരു ഗുലുമാലിലേക്കാണ് കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് കണ്ടിട്ട് അവസാനിക്കുന്ന അവസ്ഥയൊന്നുമില്ല. വിൻ്ററിലേക്ക് കിടക്കുകയാണ്. ഓയിൽ ആൻഡ് ക്രൂഡ് ഗ്യാസ് പ്രൈസ് വർദ്ധിക്കും. സോ വിൽക്കും വേണ്ട, വാങ്ങും വേണ്ട. ഓക്കെ, ഈ വീഡിയോ കണ്ടിരുന്നാൽ മതി. ഇതൊക്കെ ചോദിക്കും പറയും, മനസ്സിൽ കരുതുന്നുണ്ടാവും നിങ്ങളെ മനസ്സിൽ. എനിവേ, വിൽക്കുന്ന ആൾക്ക് വാങ്ങാനുള്ള ഇന്നലെ വാണ്ടിയൽ വാങ്ങിക്കൊള്ളി എന്തായാലും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇന്ന് അഞ്ഞ് വാണ്ടിയൽ വാങ്ങണ്ട, മനസ്സിലായില്ലേ. കുറച്ചും കൂടി താഴത്തേക്ക് കയറ്റുക, കാരണം ഫെഡറൽ റേറ്റ് ആയിരിക്കും. അതിന് മുന്നോട്ട് പോകുമ്പോൾ ഫർദർ സ്ട്രഗ്ലിങ് ഗോൾഡിൽ കാണും. ഇത് നടക്കുന്നത് കാരണം ഇതൊരു ഡിസോർഡേർഡ് ആൻഡ് ഹൈലി വോളറ്റൈൽ മാർക്കറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് മുകൾക്കുള്ളത് പോയിൻറ്റുകളും കിട്ടും. എങ്ങനെയുണ്ട്?